ഇപ്പം ഇപ്പോൾ ഡിഫൻസ് പി ആർഒ അതുൽ പിള്ള ടെലിഫോൺ ലൈനിൽ ചെയ്യുന്നുണ്ട്. സാർ, ഇപ്പം ആ ഡ്രോൺ നമ്മളിനി എല്ലാവരും ഐ ബോർഡിൽ നിന്ന് കിട്ടുന്ന ആ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഡ്രോൺ പറത്തിയുള്ള പരിശോധന എപ്പോൾ തുടങ്ങും സാർ? മാഡം, അതെനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല, ബിക്കോസ് അത് നേവി അല്ല ഓപ്പറേഷൻ അത് ചെയ്യുന്ന അണ്ടർടേക്ക് ചെയ്യുന്നത്. സോ അതെനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്റെ നേവി ഡൈവേഴ്സിനെ പറ്റി പറയാം. ഈ നേവി ഡൈവേഴ്സ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ അവർ വെയിറ്റ് ആ സിങ്കർ ഇട്ട് ട്രൈ ചെയ്യുവാക്കി അവർക്കൊരു സ്റ്റേബിൾ ഇത് കിട്ടാൻ വേണ്ടി അതാ ഈ സെയിം സ്റ്റാഫ് തന്നെയായിരിക്കും അത് ഡൈവിങ് ചെയ്യുന്നത്. അപ്പൊ അവർ അത് ട്രൈ ചെയ്തോണ്ടിരിക്കുക, ഒന്ന് കറന്റ് എവിടെയെങ്കിലും ഒന്ന് കുറവായി കിട്ടാൻ വേണ്ടി ആ സിങ്കർ ഓപ്പറേഷൻ ചെയ്തോണ്ടിരിക്കുക. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇന്നലെയൊക്കെ 8 നോട്ട്സ് ആണ് ഈ ഒരു ഒഴുക്കെന്ന് പറയുന്നത്, ഒരു സ്പീഡ് എന്ന് പറയുന്നു ഈ പുഴയുടെ ആ സ്ഥലത്ത്. ഇന്നും രാവിലെ മഴ പെയ്തിരുന്നു. അപ്പം ഈ ഒരു 8 നോട്ട്സ് അല്ലെങ്കിൽ 6 നോട്ട്സ് ഒക്കെ ഓക്കെ ആണോ ഈ നേവി ടീമിന്? ഇല്ല, ഡൈവിംഗ് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 2 to 2 നോട്ട്സിനെക്കാട്ടും കുറവ് വേണം. 2 to 3 നോട്ട്സ് ആയ അറ്റ്ലീസ്റ്റ് അവർക്ക് ഡൈവിംഗ് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ ഇതിൽ ഒരു 6 to 7 നോട്ട്സ് ആയിപ്പോ. അപ്പം വേറെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ എന്തെങ്കിലും തരത്തിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്? അത് കറന്റ് ഇറ്റ്സ് എ നാച്ചുറൽ തിങ് അപ്പം ടെമ്പററി ആലോചിക്കുന്നുണ്ടോ? ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ക്യാൻ കമന്റ് ഓൺ ദിസ്. എനിക്കറിയാം ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കറന്റ് നമ്മളിപ്പോ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ അറ്റ്ലീസ്റ്റ് ആ സിങ്കർ യൂസ് ചെയ്തിട്ട് ഡൈവേഴ്സ് താഴെ പോകാൻ വേണ്ടിയാ നമ്മളിപ്പോ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും സിങ്കർ ഹോൾഡ് ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ പിടിച്ചു വലിച്ചു വീണ്ടും ഇട്ട് പിന്നെ ഒരു ലൊക്കേഷനിൽ പോവുക. അപ്പൊ നിങ്ങൾ കാണാം ടിവിയിൽ തന്നെ, ഇപ്പൊ ഒരു എഞ്ചിൻ ഓഫ് ചെയ്യുമ്പോൾ ബോട്ട് ഇങ്ങനെ ഫ്ലോട്ട് ആയി പോവുക ആ ഡയറക്ഷനിലോട്ട്. സോ അവിടെ ഹോൾഡ് ചെയ്ത് ഭയങ്കര പാട് അവിടെ ആ ബോട്ടിന് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ തന്നെ. പിന്നെ ഇതുപോലത്തെ ബോട്ടേ അവിടെ പറ്റത്തുള്ളൂ, ബിക്കോസ് ഇത് ഫ്ലാറ്റ് ബോട്ടമാണ്. ഈ ഇങ്ങനെയുള്ള ഓപ്പറേഷന് ഇതുപോലത്തെ റബ്ബർ ഇൻഫ്ലേറ്റഡ് ബോട്ട്സ് എന്നാ പറഞ്ഞ ഇന്ത്യൻ നേവിയുടെ. സോ ഈ ബോട്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഈ വിസിബിലിറ്റി എത്രത്തോളം ഉണ്ട് അവരോട് സംസാരിക്കുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? വിസിബിലിറ്റി സീറോ ആണ്. അത് ഫസ്റ്റ് ഡേ തൊട്ട് ദ ലാൻഡ് സ്ലൈഡ് ആയി തന്നോട്ടെ വെള്ളത്തെ കളർ കാണുമ്പോൾ അറിയാലോ ഒരു റെഡിഷ് ബ്രൗൺ കളർ അല്ലേ. അപ്പൊ വിസിബിലിറ്റി സീറോ ആണ്. സീറോ എന്ന് വെച്ചാൽ ഒന്നും കാണാൻ പറ്റില്ല, അത് ഇരുട്ട പകൽ പോലും. അപ്പം ഒരു 15 feet താഴെയാണ് ഈ ലൊക്കേഷൻ സ്പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ആഴത്തിലേക്ക് ഒരു സീറോ വിസിബിലിറ്റി വെച്ചിട്ട് അത് എത്രത്തോളം ടഫ് ആയിരിക്കും? അതിനുവേണ്ടി നേവൽ ഡൈവേഴ്സ് ട്രെയിൻഡ് ഇങ്ങനെ ലോ വിസിബിലിറ്റിയിൽ ഡൈവിംഗ് ചെയ്യാൻ വേണ്ടി. സോ അത് അതൊരു ഹാൻഡിക്യാപ് ഡൈവേഴ്സ് ലോ വിസിബിലിറ്റിയിൽ ഡൈവ് ചെയ്യാൻ ട്രെയിൻഡ്. പക്ഷെ ഞങ്ങളുടെ മെയിൻ ചലഞ്ച് ഇപ്പം കറന്റ് കറന്റ് റിഡ്യൂസ് ആയാലേ നമുക്ക് ഡൈവിംഗ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ മെയിൻ ചലഞ്ച്. ബാക്കിയൊക്കെ വി ക്യാൻ ടാക്കിൾ ഇറ്റ്. അത്രയ്ക്ക് ദേ ആർ ട്രെയിൻഡ്. ഈ ഐ ബോർഡ് വെച്ചിട്ടുള്ള പരീക്ഷ അത് കഴിഞ്ഞിട്ടായിരിക്കുമോ ഈ ആ പൊസിഷനിലേക്ക് പോവുക ഈ ടീം? ഐ ബോർഡിനെ പറ്റി എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല, ബിക്കോസ് ഐ ഹാവ് നോ ഐഡിയ. എനിക്ക് ഐ ആം നോട്ട് പ്രിവി ടു വാട്ട് ഈസ് ഇക്വിപ്മെന്റ്. ശരി, ഇപ്പം ഈ നേവിയും ഉണ്ട് NDRFഉം ഉണ്ട് ഈ ഒരു സ്പോട്ട് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി അല്ലേ? അതെ അതെ, ഇറ്റ്സ് എ ടീം എഫേർട്ട് മാം. ഉത്തർകാണ്ഡ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ, NDRF, നേവി, ആർമി, ഇറ്റ്സ് എ ടീം എഫേർട്ട്. ഇപ്പം ഈ ഒരു എല്ലാ സാഹചര്യങ്ങളും എല്ലാ സിറ്റുവേഷനും ഓക്കെ ആയി ഇപ്പം നമുക്ക് ആ ലൊക്കേഷൻ കിട്ടി. അത് കഴിഞ്ഞ ഈ നേവിയുടെ ടീമിന് ഇറങ്ങാൻ പറ്റി. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും? ആ ക്യാബിൻ ലൊക്കേറ്റ് ചെയ്ത് അതിനകത്ത് ആദ്യം നേവി ഡൈവർ ഡൈവ് ചെയ്തിട്ട് നമ്മുടെ സോണാർ നമുക്ക് തന്നെ ഡേറ്റ കൺഫേം ചെയ്യും ഇതാണോ അതെന്ന്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് പുള്ളിക്കാരൻ അപ്പം ചെയ്യുമ്പോ അത് കൺഫേം ആണെങ്കിൽ പിന്നെ അത് എങ്ങനെ കിടക്കുന്നത് അതെല്ലാം പുള്ളിക്കാരൻ മേളി വന്നിട്ട് അവിടുത്തെ സീനിയർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട് പിന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കും എങ്ങനെ അത് ഡൈവ് ചെയ്തിട്ട് ചെയ്യേണ്ടതെന്ന്. ഫസ്റ്റ് നമുക്ക് ലൊക്കേറ്റ് ചെയ്യണം, പോസിറ്റീവ് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയാം. ഓക്കെ, അത് കഴിഞ്ഞ് ആ വിവരം, അതായത് ക്യാബിൻ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിനകത്ത് ആളുണ്ടെന്ന് അറിഞ്ഞ് അത് വിവരം മുകളിലേക്ക് കൈമാറും. ഈ ഇത്രയും 43 ടൺ അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത്രയും വെയിറ്റ് ഉണ്ട് ആ ലോറിക്ക്. അത് എങ്ങനെ അതിന്റെ ഒരു പ്ലാൻ ആയിട്ടുണ്ടോ? അത് അഗൈൻ അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വിൽ ഡിസൈഡ് മാം. ദേ ആർ അവർ ലീഡ് ഏജൻസി ഇതിൽ കോർഡിനേറ്റ് ചെയ്യുന്നത്. സോ മെയിൻ ഞങ്ങളുടെ എയിം ഫസ്റ്റ് അന്ന് ലൊക്കേറ്റ് ചെയ്തിട്ട് അർജുൻ വെയർ അബൌട്ട്സ് ഫസ്റ്റ്, ദാറ്റ് ഇസ് ദി പ്രയോറിറ്റി ആസ് ഓഫ് നൗ.
ശരി, വളരെയധികം നന്ദി ശ്രീ അതുൽ പിള്ള സംസാരിച്ചതിന്.